മഴക്കെടുതിയിൽ ദുരിതം പേറി വടക്കൻ പറവൂരിലെ ജനങ്ങൾ. ദേശീയപാത വികസനത്തെ തുടർന്ന് പുഴ ബണ്ട് കെട്ടി അടച്ചതിനാലാണ് വടക്കേക്കര പഞ്ചായത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയത്. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കുരിയാപ്പള്ളി പുഴയ്ക്ക് കുറുകെ സ്ഥാപിച്ച ബണ്ട് തുറന്നുവിടാത്തതിനാലാണ് വടക്കേക്കര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയിരിക്കുന്നത്. കാലവർഷം ശക്തമാവുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ ബണ്ട് പൊട്ടിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ദുരവസ്ഥ ഒഴിവാക്കാമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബന്ധപ്പെട്ട് ഒരു വലിയ വഞ്ചികളൊക്കെ പോയിരുന്ന തോടിന്റെ അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. ഈ അവസ്ഥയിൽ ഇതിപ്പോ അവരുടെ വാഹനങ്ങൾ പോകാൻ വേണ്ടി ഇവിടെ റോഡ് ഉണ്ടാക്കിയാണ് നികത്തിയൊക്കെയാണ് തോട്. ഇത് നികത്തിയതുകൊണ്ടാണ് ഇപ്പൊ ഈ കിഴക്കോട്ടുള്ള പ്രദേശങ്ങൾ മുഴുവൻ പള്ളി തിരുത്തിപ്പുറം വരെ വെള്ളത്തിനടിയിലാണ് ശരിക്കും പറഞ്ഞത്. ഈ ബണ്ട് ഇവിടെ കെട്ടിയേക്കണത് അവരത് പൊട്ടിച്ച് വെള്ളം തുറന്നു വിട്ടാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഉദ്യോഗസ്ഥര് ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. അവിടെ കെട്ടിയേക്കണേന് അത് പുറത്തിറക്കാത്തതിന്റെ പേര് അത് പൊട്ടിച്ചെങ്കിൽ മാത്രമേ വെള്ളം ഞങ്ങൾക്ക് പോകുള്ളൂ. ഞങ്ങൾക്ക് തോടെന്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തോട്ടിൽ കൂടി പോകാവുന്നതല്ലേ പോകുള്ളൂ. തടസ്സം നിൽക്കല്ലേ, തടസ്സം മാറ്റിയാൽ വെള്ളം പോകും. അപ്പം ആദ്യമായിട്ടുള്ള വെള്ളമാണ് ഇതുവരെ ഇവിടെ ഇങ്ങനെ വെള്ളം വന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ചുറ്റുമ്പോഴേ പുറത്ത് അടുപ്പിൽ കത്തിക്കാനൊന്നും അറിയില്ല. ആദ്യം തന്നെ മഴയ്ക്ക് മുന്നേ ഇതെല്ലാം റെഡിയാക്കേണ്ട കാര്യങ്ങളായിരുന്നു. അവരതിന് മുൻകൈ എടുത്തില്ല. ഇപ്പൊ എല്ലാ ജനങ്ങളും വെള്ളത്തിലായിരിക്കണം. എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥ ഞങ്ങൾക്ക് എല്ലാം അങ്കലാപ്പിലാണ് കിട്ടുന്നത്. ന്യൂസ് ബ്യൂറോ, പറവൂർ. ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന ഗോൾഡൻ ഡയമണ്ട്സ്.